അതുപോലെ പിന്നെ പുറങ്കാവലിന് ഈ ദൈവം വെച്ചതാണ്. ഈ ഒരു ഈ മൂന്ന് ദൈവം അവരൊരു ഒരു രാജാവിന്റെ പ്രതീതി പോലെ ഈ കാഴ്ചനെ കാണും. നായനാറിനെ വിളിക്കും. നായനാറേയും കണ്ടോളൂ മുഖാമുഖം. ഞാനെന്നും നീയെന്നും കാതിയെന്നും പഴുത്തത് വഴിയൊന്നും ആക്കി തീർക്കണ്ട. ഇത് ചോദിക്കാനാളില്ല എന്നൊന്നും വിചാരിക്കണ്ടേ. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയും നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളും രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന് വിളിച്ചോതുന്ന അനേകം കാഴ്ചകൾ വടക്കൻ്റെ തെയ്യപ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത്തരമൊരു കാഴ്ച തേടി നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്തുള്ള അരയി കാർത്തികയിലേക്കാണ്. കാർത്തിക ചാമുണ്ടിയും ഗുളികനും തെയ്യത്തുകാരിയും തോണിയിലേറിയിട്ട് അരയി പുഴ കടന്ന് കാളിച്ചാനെ കാണാനെത്തുന്ന രംഗമാണ് ഈ ഒരു തെയ്യക്കാവിൽ നമുക്ക് കാണാൻ പറ്റുക. മറ്റെവിടെയും കാണാത്ത ഈ ഒരു അപൂർവ കാഴ്ച വടക്കൻ്റെ തെയ്യപ്രപഞ്ചത്തിൽ ഈ ഒരു കാവിനും തെയ്യത്തിനും പ്രത്യേകത എടുത്തു നൽകുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അമ്പലവും ഒരു ദൈവവും അല്ല, മറിച്ച് ഏതാനും ദൂരം മാത്രം വ്യത്യാസമുള്ള ഒരേ ദിവസം കെട്ടിയാടുന്ന രണ്ട് അമ്പലങ്ങളിലെ തെയ്യങ്ങളാണ്. ഇനി ആ രണ്ട് കാവിലെ തെയ്യങ്ങളും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നോക്കാം. അരയി കാർത്തിക കാളിച്ചാൻ മരത്തിൽ കെട്ടിയാടുന്ന തെയ്യാണ് കാളിച്ചാൻ ദൈവം. ആ ദൈവം ആ നാട്ടിൻ്റെയും കൃഷിയുടെയും എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ബാക്കി മൂന്ന് തെയ്യങ്ങളാണ് കാർത്തിക ചാമുണ്ടിയും തെയ്യത്തുകാരിയും ഗുളികൻ ദൈവവും. ഈ തെയ്യങ്ങളാണ് കാർത്തികക്കാവിൽ നിന്നും തോണിയിലൂടെ കാളിച്ചാനെ കാണാൻ വേണ്ടി എത്തുക. കാളിച്ചാൻ ദൈവത്തിൻ്റെ പുറപ്പാടാണ് നമ്മൾ ആദ്യം കാണാനായിട്ട് പോകുന്നത്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ട കോലധാരിക്കാണ് കാളിച്ചാൻ ദൈവത്തിൻ്റെ കോലം ധരിക്കാനുള്ള അവകാശം. എന്നാൽ പുലിയ സമുദായക്കാർ കെട്ടുന്ന കാർത്തിക ചാമുണ്ടി, തെയ്യത്തുകാരി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ കടത്തുവഞ്ചിയിലൂടെ അക്കരെയുള്ള കാളിച്ചാൻകാവ് ദേവസ്ഥാനത്തേക്ക് എഴുന്നള്ളുന്നത് കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോഴേക്കും ഇവിടെയുള്ള കാളിച്ചാൻകാവിൽ കാളിച്ചാൻ ദൈവം ഉറഞ്ഞാടി ആ തെയ്യങ്ങളെ വരവേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. കാവിലെത്തിയ തെയ്യങ്ങൾ കാളിച്ചാനുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയും മഞ്ഞൾക്കുടി നൽകി ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യും. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ചില വീടുകൾ സന്ദർശിച്ച് അനുഗ്രഹം നൽകിയതിന് ശേഷം മാത്രമേ തെയ്യങ്ങൾ തിരിച്ച് കാവിലേക്ക് തോണിയിൽ പുറപ്പെടൂ. വടക്കേ മലബാറിലെ തെയ്യങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അരയി കാർത്തികക്കാവിൽ നിന്നും തുലാമ്പതിനൊന്നിന് വൈകിട്ടാണ് കാർത്തിക ചാമുണ്ടിയും തെയ്യത്തുകാരിയും ഗുളികനും തോണിയിലൂടെ അരയിപ്പുഴ കടന്ന് ഇന്ന് കാളിച്ചാൻ്റെ ദേവസ്ഥാനത്ത് എത്തുക. വിത്ത് വിതയ്ക്കുന്നതിനും പരിപാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും തെയ്യത്തെ ആശ്രയിക്കുന്ന വടക്കേ മലബാറിലെ തെയ്യാട്ടത്തിന് തുടക്കം കുറിച്ചാണ് അരയിൽ വയലുകൾ സന്ദർശിക്കാൻ തെയ്യങ്ങൾ പുറപ്പെടുക. തെയ്യങ്ങൾ തോണിയേറി വരുന്ന കാഴ്ച കാണാനായിട്ട് അരയി പുഴയുടെ തീരത്ത് നിരവധി ആളുകളായിരുന്നു അന്ന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഈശ്വര സങ്കല്പത്തെ പ്രകൃതിയുമായിട്ട് ചേർത്ത് കാണുന്നതാണ് ചാമുണ്ടി കാലിച്ചേകവൻ കൂടിക്കാഴ്ചയുടെ ആധാരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കന്നുകാലികളുടെ സഹായമില്ലാതെ കൃഷിയിറക്കാൻ കഴിയാതിരുന്ന കാലത്തെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് തെയ്യങ്ങളുടെ കണ്ടുമുട്ടൽ. ഈ ഒരു കളിയാട്ടത്തിന് ശേഷമായിരിക്കും ഈ ഒരു നാട്ടിലെങ്ങും തന്നെ കൃഷിപ്പണികൾക്ക് തുടക്കമാവുക. എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാനിപ്പം എൻ്റെ അച്ഛനും എൻ്റെ അച്ഛനമ്മ പണ്ടേ ഒരു ചെയ്ത കർമ്മങ്ങളാണ്.
വെച്ചാൽ ഈ പിന്നെ ഈ യാദവ കുലത്തിൽ പിറന്നാല് കൃഷ്ണൻ. അപ്പോൾ ഈ കൃഷ്ണൻ എന്ന് വെച്ചാൽ ഈ യാദവന്മാരെ ഈ കൃഷി കാര്യങ്ങൾക്ക് രക്ഷിക്കാൻ വേണ്ടിച്ചാണ് ഈ ദേവൻ വന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഇതിപ്പം ഇന്നിപ്പം എൻ്റെ അറിവ് തൊട്ട് ഇവിടെ ഉണ്ട്. എൻ്റെ അറിവല്ല കാലം കൂടി ഇവിടെ ഉണ്ട്. എൻ്റെ അച്ഛനും അച്ഛനെല്ലാം കഴിക്കുന്നതാണ് ഇപ്പം ഞാൻ നടത്തുന്നത്. പിന്നെ അത് വെച്ചാൽ ഈ കൃഷ്ണാവതാര കാലം കൃഷ്ണൻ വെച്ചാൽ ഈ യാദവ കുലത്തിനെ രക്ഷിക്കാനും ഈ കൃഷിനെ സംരക്ഷിക്കാനും വേണ്ടിച്ചാണ് ഈ ദേവനെ ഇവിടെ കുടിയെത്തി. അപ്പോൾ ഇവർ എല്ലാ കൊല്ലും ചെയ്യും. പത്താമതയും ഇന്നലെ പത്താമതയും ത്രാപത്തിനി ഇവിടെ കാലിച്ചനും പിന്നെ പടച്ചോറും എല്ലാം വെച്ച് കൂട്ടും. പിന്നെ പിറ്റേ ദിവസം മറുപത്തിരി എന്ന നിലയിൽ തെയ്യക്കോലം കെട്ടി നടക്കും. അതുപോലെ പിന്നെ പുറംകാവലിന് ഈ ദൈവം വെച്ചതാണ് ഈ വരാം ഈ മൂന്ന് ദൈവത്തിനുള്ള കാട്ടുമൂർത്തി പിന്നെ ഒരു കൂടിയിലാത്തരം കൂടിയ. അപ്പോൾ അവർ വന്ന് കൂടി കാണും. ഇവിടെ വന്ന് കൂടി കണ്ടിട്ട് കൂടി പിരിയും. അപ്പോൾ നാട്ടുകാർക്ക് ആ ഒരു നാട്ടുകാരുടെ ഇടയിൽ ഒരു നല്ല സംഭവം അല്ലേ. അതൊരു വലിയ ഭംഗിയായിട്ട് ചെയ്യണമെന്നില്ല ആ ഒരു ഭാഗ്യം കൊണ്ട് അങ്ങനെ ചെയ്യുന്നൊരു കമ്പനി വെച്ചാൽ അവരൊരു ഒരു രാജാവിൻ്റെ പ്രതീതി പോലെ ഈ കാഴ്ചനെ കാണും. നായനാരനെ വിളിക്കുക, ഈ കാഴ്ചാന തെയ്യം പേര് വിളിക്കില്ല, നായനാരെ വിളിക്കും. അപ്പോൾ ഈ നായനാർ പറയും നിങ്ങൾ പുറം കാതലും ചെയ്തില്ലേ, ഇനിയിപ്പം ഒരു കൊല്ലം ഇങ്ങനെ കൂടി കണ്ടു, അടുത്ത കൊല്ലം വരെ നമുക്ക് കൂടി കാണും വരെ നമുക്കിന്ന് പിന്നെ കുറച്ച് മറിഞ്ഞു നിൽക്കാം. അത് ബാക്കിയെല്ലാം നമ്മുടെ ഭക്തന്മാർക്ക് നമുക്ക് എല്ലാം അനുഗ്രഹങ്ങൾ കൊടുത്തിട്ട് രക്ഷിക്കേണ്ട വഴിയൊക്കെ എത്തിക്കണം എന്ന് പറഞ്ഞാൽ അവർ പോവാം. ആ ഒരു അങ്ങനെ കൂടി കാണാൻ അന്ന് വെള്ളിച്ചെങ്കോളത്തിൽ എഴുന്നിരിക്കുന്ന ഒരു അനുഭവം കൊണ്ടുവരാനാറേ. അത് അരി വെച്ചിരിക്കുന്ന അരി ചേട്ടനകത്ത് അന്ന് മുട്ടോടും അന്ന് ചേട്ടന് അന്ന് കുടിയുന്നില്ലോളം ചേട്ടനെ അന്ന് കുടിയിരിക്കുന്നത്. അന്നൊരു വേളപെട്ട കാലം ഞാൻ കുടിയിരുന്നു. അന്ന് ദീപില്ല, അതിരിയില്ല, പൂവില്ല, പുത്തിരിയില്ല, ശാന്തിയില്ല, ദേവാരമില്ല എന്നിരിക്കുന്ന അനുഭവത്തെങ്കിൽ അന്ന് കുടിയിരിക്കുന്നു പ്രമാർത്ഥമെങ്കിലും അന്ന് മാതാവ് നേരെ കിഴക്ക് നോക്കുന്ന നേരത്ത് എൻ്റെ കൊട്ടാരാധാരമായിട്ട് ദീപനിരി കാണുന്നുണ്ടല്ലോ എൻ്റെ ആയനാറേ, എൻ്റെ ദീപനിരി കാണുന്നുണ്ടല്ലോ. അന്ന് എന്നതായിരിക്കുന്നതായ തമ്പുരാൻ തമ്പുരാന്റെ നിദ്രയിൽ അനേകം വിഘ്നങ്ങളെ കാട്ടിക്കൊടുത്തു. നിശൂർക്കലത്തിൽ വേണമെന്ന് അന്ന് എന്റെ തമ്പുരാൻ അന്ന് ഭാര്യ അന്ന് ആരെ കയ്യാലെ കൊടുക്കാം അന്ന് കൽപ്പിച്ചു. അന്ന് കൂലത്തടിയാനായിരിക്കുന്ന അദ്ദേഹത്തുകാരിക്ക് അന്ന് തമ്പുരാൻ അന്ന് മൂന്ന് വട്ടം കല്ലും കൂട്ടി ശംഖം പീഠം പ്രതിഷ്ഠ കൽപ്പിച്ചു വന്നു. അന്ന് ത്രാമാസം പത്തിന് ഞങ്ങൾക്ക് അത്തൂട്ടം പുത്തരിയ അന്ന് ത്രാമാസം പതിനൊന്നിന് ഞങ്ങളെ ആയിരിക്കുന്ന കെട്ടിക്കോലം തിരുമണി വേവാക്കിയെടുത്ത് അന്ന് ത്രാമാസം പതിനൊന്ന് കെട്ടി പറഞ്ഞു. ശേഷം ഞാനും എൻ്റെ കൂടെ ചങ്ങാതിമാരും അന്ന് നാഗത്തിന് തേങ്ങടിച്ചല്ലോ എൻ്റെ അതിനാറ് അല്ലേ പറഞ്ഞാല ശേഷം അന്ന് നാഗത്തിന് തേങ്ങടിച്ചു. വെള്ളിച്ചെങ്കോടത്തിൽ എഴുതി അന്ന് ഇക്കളുടെ ഇക്കൽ കൊട്ടാരത്തിൽ വന്നു കാണിക്കുകയും കയ്യോട്ടു അല്ലേ. അന്ന് കാലിയോടും കരക്കോടും കൂടോടും കൊട്ടാരത്തോടും വിളയോടും വിളക്കണ്ടത്തോടും എണ്ണം കൂട്ടി സൗഖ്യത്തെയും കൽപ്പിച്ചു പോകും. ശേഷം ഒടുവിൽപദമായിട്ട് എൻ്റെ വള്ളിക്കാട്ടിരിക്കുന്ന കുടിയിരിക്കുന്നതായ പൊന്നു നായനാറേയും കണ്ടുള്ള മുഖാമുഖം അല്ലേ നായനാറേ. ആ പ്രകാരം നേത്ത ദിവസം വിവാഹമായിട്ട് എൻ്റെതായിരിക്കുന്നതായ മാലോകരുണ്ട് അല്ലേ. ഞങ്ങളെ ഇരുവരും അല്ലേ രണ്ടു കാലമായി ഞങ്ങളെ മുഖാമുഖം അവിടായ നേത്രങ്ങൾ കൊണ്ട് ദർശിച്ചിട്ട് അല്ലേ. അതേ പ്രകാരം ഇങ്ങനെ എൻ്റെ തളിയിലപ്പൻ്റെ അഞ്ചു പൂജക്കും 64 ഗ്രാമത്തിൻ്റെ പന്തിരി ഭോജനത്തിനും ദീക്കപുരോധം കൂടായിട്ടതൊക്കെ വണ്ണം ഇന്നേവരൊക്കെ കണ്ടുപിരിക്കുന്നുണ്ട്. ദിവാകര നിശാചരന്മാരായിരിക്കുന്ന ആദിത്യ യന്ത്രന്മാർ ഒരു ദിനം അനേകം സഞ്ചരിച്ചിട്ട് അല്ലേ മറുകരി അസ്തമിച്ചിട്ടുണ്ട്. അതിന് മാറ്റം വന്നിട്ടുണ്ടോ? ഇല്ല. ഉണ്ടോ?
വയനാറേ. അത് പ്രകാരം തന്നെ ഇന്നും നിങ്ങൾ ഇത് പ്രകാരം കൈയെടുക്കുന്നുണ്ടല്ലോ അല്ലേ? ആയതുകൊണ്ട് കാലാവസ്ഥ കൊണ്ടും കലിയുടെ വാസന കൊണ്ടും നോക്കിപ്പോരുന്ന കാലങ്ങളിൽ ദൈവാധീനം കുറഞ്ഞോ ദൈവേന്ദ്രിയക്കുന്ന അന്തത്വം വരുത്തണ്ട കേട്ടോ. ആയതുകൊണ്ട് ആയതുകൊണ്ട് കാലാവസ്ഥ കൊണ്ട് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയുള്ളതായാണ് എനിക്ക് ഏത് പ്രകാരം ഗോക്കൾ ആലയം മുമ്പേതുമായിട്ട് കൈയെടുക്കുന്ന കാലങ്ങൾ എനിക്ക് ലോകപ്പാട് വരട്ടെ അല്ലേ? വേണ്ടേ വേണ്ടപൂർത്തി കൂടിയുള്ളവരെ വാശിയില്ലാതവൻ ആയതുകൊണ്ട് ഇനിയും നിങ്ങള് നിങ്ങൾ ഏവരും ഒത്തരാശെങ്കിലും വേണവിടാം. ഞാനെന്നും നീയെന്നും പാതിയെന്നും പഴുത്തത് വഴിയൊന്നും ആക്കി തീർക്കണ്ട. ഇത് ചോദിക്കാൻ ആളില്ലാന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ ആരാന്ന്? എന്റേതെന്നോ നിന്റേതെന്നോ അല്ലേ? അത് പ്രകാരം തന്നെ അല്ലേ? ആയതുകൊണ്ട് ഇത് സത്യമില്ലെങ്കിൽ ഇത് കൈയെടുക്കണം ഇങ്ങോട്ട്. വേണോ കൂടിയുള്ളവരെ? ആയതുകൊണ്ട് അങ്ങനെ പൂർവന്മാർ കാലങ്ങളിൽ അങ്ങനെ അങ്ങനെയുള്ളത് അനുഭവങ്ങളാണ്. വീഡിയോ അവസാനിക്കാനായി പോകുമ്പോഴേക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അവിടെ എത്തിയത് ഏറെ തിരക്കിട്ടും ഏറെ വൈകിയും. അതിനാൽ അരയി കാർത്തികക്കാവിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിച്ചില്ല. ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത് അരയിലെ കാർത്തിക കാലിച്ചാൻ മഠത്തിൻ്റെയും പരിസര പ്രദേശങ്ങളിലെയും കാഴ്ചകളാണ്. കാർത്തികക്കാവിൻ്റെ വിശേഷങ്ങളും കാർത്തിക ചാമുണ്ടിയുടെ പുറപ്പാടും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായെങ്കിലും എന്നെ കൊണ്ടാവും വിധം ആ ഒരു പ്രതീതി നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ തന്നെ നിങ്ങളും എൻ്റെ കൂടെ അരയി കാർത്തികയിലേക്ക് തെയ്യത്തെ കാണാൻ വന്നു എന്ന് വിശ്വസിക്കുന്നു. കാരണം കാണുന്ന ഏതൊരു കാഴ്ചക്കാരനെയും എൻ്റെ കൂടെ ആ ഒരു തെയ്യക്കാവിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ശ്രമിക്കുന്നത്. തോണിയിലേറി അരയിപ്പുഴ കടന്ന് ഇങ്ങ് കാലിച്ചാനെ കാണാനെത്തിയ ദൈവങ്ങൾ ദീർഘസംഭാഷണം കഴിഞ്ഞ് തിരിച്ച് തങ്ങളുടെ കാവിലേക്ക് പോകാനാണ് ഇതാ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. തങ്ങളുടെ നാട് കാണാനെത്തിയ ദൈവങ്ങളെ ഉപചാരപൂർവ്വം പറഞ്ഞേക്കുന്ന ഒരു ജനതയെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഇതുപോലെ തങ്ങളുടെ ദൈവത്തെ ഒന്നുകൂടി നേർക്ക് കാണാൻ വേണ്ടി. ഈ ഒരു അത്യപൂർവമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇത്രയും ദൂരെ സഞ്ചരിച്ച് ഞാനും ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ എത്രത്തോളം ഫലവത്തായി തീരുന്നു എന്ന് എനിക്ക് മനസ്സിലാവാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ അധികം ആരും കാണാത്ത വടക്കിൻ്റെ തെയ്യക്കാഴ്ചകൾ തേടി പുതിയൊരു കാവും പുതിയൊരു തെയ്യവുമായിട്ട് വേഗം തന്നെ ഞാനെത്തും. അപ്പോൾ അടുത്ത തെയ്യക്കാവിൽ വെച്ച് കണ്ടുപിടുന്നവരെ എക്സ്പ്ലോർ വിത്ത് അർജു സൈനിങ് ഓഫ്.